വളരെയധികം മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹത്തിലെ യുവഗതിയെ തിരിച്ചുകൊണ്ടുപോവുക, തിരിച്ചുവിടാനുള്ള വളരെ ആസൂത്രിതമായ പരിശ്രമം ഒരു ഭാഗത്ത് നടക്കുകയാണ്. അതുകൊണ്ട് അവസാനിക്കുന്നില്ല. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും അതൊരു തെരുവ് നാടകമല്ലേ, ഒരാൾ തെരുവ് നാടകം കളിച്ചതല്ലേ എന്ന്. പക്ഷേ ആ ഒരു തെരുവ് നാടകം കൊണ്ട് കാര്യം അവസാനിക്കുന്നു ഇല്ല. കാഴ്ചയിരകളിലേക്ക് ഫിലിം ഫെസ്റ്റിവലിന് ഇന്ന് തുടക്കം. കോഴിക്കോട് കാഴ്ച ഇരകളിലേക്ക് എന്ന ശീർഷകത്തിൽ സോളിഡാരിറ്റി നടത്തുന്ന ഫിലിം ഫെസ്റ്റിവൽ ഇന്ന് രാവിലെ 9:30 കല്ലായി റോഡിലെ മെട്രോ ടൂറിസ്റ്റ് ഹോം ഹാളിൽ തുടങ്ങും. ഇന്ന് ഉദ്ഘാടന ചിത്രമായി ചൈനീസ് ചിത്രമായ ലൂയി ഗൈജൻ ഗെറ്റിംഗ് ഹോം പ്രദർശിപ്പിക്കും. സോളിഡാരിറ്റി ഫിലിം ഫെസ്റ്റിവൽ നടത്തിയിട്ട് അവിടെ ആദ്യം പ്രദർശിപ്പിക്കുന്ന പടം ഏതാണ്? ചൈനീസ് ചിത്രമായ ലൂയി ഗൈജൽ. തുടർന്ന് 11:30 മുതൽ ബാറ്റിൽ ഇൻ സിറ്റിൽ രണ്ടാമത്തെ പട. എവിടുന്നുള്ളത്? USA, അമേരിക്ക പടം. സുബ്ഹാനല്ലാ, അമേരിക്കൻ പടം രണ്ടാമത് പ്രദർശിപ്പിക്കും. സോളിഡാരിറ്റി കുട്ടികൾ പോയി പടം കാണണം, എന്നിട്ട് സിനിമയെ കുറിച്ച് അവലോകനം നടത്തണം. ടച്ച് ഓഫ് മിദാസ്, സ്പാനിഷ് ചിത്രമായ സെൻട്രൽ സ്റ്റേഷൻ എന്നിവ പ്രദർശിപ്പിക്കും. തുടർന്ന് 5 മുതൽ നടക്കുന്ന മലയാള സിനിമയിലെ കീഴാള പ്രതിദാനങ്ങൾ എന്ന ചർച്ചയിൽ GP രാമചന്ദ്രൻ, യാക്കോബ് തോമസ്, TP ഷമീം, ദീദി, AK വാസു എന്നിവർ പങ്കെടുക്കും. മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നത്തെ കുറിച്ചുള്ള ചർച്ച വൈകുന്നേരം നടക്കണം. എന്താണ് ചർച്ചാ വിഷയം എന്ന് ചോദിച്ചാൽ മലയാള സിനിമയിലെ കീഴാള പ്രതിദാനങ്ങൾ. ഈ വിഷയത്തിൽ ഇസ്ലാമിക സമൂഹം ഒരു ചർച്ച നടത്തുക. വൈകിട്ട് 7 മുതൽ പ്രശസ്ത ആക്ടിവിസ്റ്റ് നന്ദിദാദാസിന്റെ ഫിറാഖ് പ്രദർശിപ്പിക്കുന്ന അവസാനം ഫിറാഖാണെന്ന്, ആ ഫിറാഖ് പ്രദർശിപ്പിച്ച് അത് കണ്ടു പിരിയുമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും എന്റെ സഹോദരങ്ങളെ, ഒരു മുസ്ലിം സമൂഹത്തെ പരിപൂർണമായും ഇസ്ലാമിൽ നിന്ന് അകറ്റി അതിന്റെ പുറത്തു കൊണ്ടുപോയി കളിപ്പിക്കുന്ന ദുരവസ്ഥ. ഇനിയോ അന്ന് ഉദ്ഘാടനം ചെയ്ത സോളിഡാരിറ്റി ഫിലിം ഫെസ്റ്റിവലിന്റെ സമാപനത്തിന്റെ വാർത്ത നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. കോഴിക്കോട് 2 ദിവസമായി, 2 ദിവസം പടം കണ്ടു തീർത്തു മുസ്ലിം സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകൾ. സിനിമ കണ്ട് കഴിച്ചുകൂട്ടി 2 ദിവസം. സുബ്ഹാനല്ലാഹ്, മുഹറം 9:10 നോമ്പ് നോറ്റ് കഴിച്ചുകൂട്ടി എന്നൊക്കെ പറയുന്ന പോലെ 2 ദിവസം പടം കണ്ട് കഴിച്ചുകൂട്ടി. 2 ദിവസമായി കോഴിക്കോട് മെട്രോ ടവറിൽ നടന്നു വരുന്ന സോളിഡാരിറ്റിയുടെ ഫിലിം ഫെസ്റ്റിവൽ ഇന്നലെ സമാപിച്ചു. രാവിലെ 10 മണിക്ക് വിനോദ് രാജയുടെ മഹുവ മെമ്മറീസ് എന്ന ഡോക്യുമെന്ററി പ്രദർശനത്തോടെയാണ് ഇന്നലെ ഫെസ്റ്റിവൽ ആരംഭിച്ചത്. തുടർന്ന് സ്പെയിൻ ചിത്രമായ ഇന്നസെന്റ് വേർഡ്സ് പ്രദർശിപ്പിച്ചു. ഇന്ത്യയിൽ പടമില്ല, സിനിമ ഇല്ലാന്നിട്ട് വിദേശ പടം ഇറക്കുമതി ചെയ്തിട്ട് അത് പ്രദർശിപ്പിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം നടന്ന മത്സര പ്രദർശനത്തിൽ ലഘുചിത്ര ഇനത്തിൽ ഹർഷദ് സംവിധാനം ചെയ്ത വാർ ഓൺ ടെറർ മികച്ച ഒന്നാമത്തെ ചിത്രമായും ഫൈസിൽ കോരങ്ങാടിന്റെ വഴിയെ രണ്ടാമത്തെ ചിത്രമായും തെരഞ്ഞെടുത്തു. ഡോക്യുമെന്ററി വിഭാഗത്തിൽ മനോജ് കാരന്തൂരിന്റെ എന്റെ ഗ്രാമം, ഡോക്ടർ മുരളിയുടെ മാനിശാദ എന്നിവയും മികച്ച ചിത്രങ്ങളായി തെരഞ്ഞെടുത്തു. ഓപ്പൺ ഫോറത്തിൽ GP രാമചന്ദ്രൻ, ഡോക്ടർ കെ മുഹമ്മദ് നജീബ്, ടി മുഹമ്മദ്, ഹർഷദ് ഫൈസൽ കോരങ്ങാട്, പ്രജേഷ് കുമാർ, ഡോക്ടർ മുരളി എന്നിവർ സംസാരിച്ചു. വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് മുജീബ് റഹ്മാൻ വിതരണം ചെയ്തു. ജില്ലാ സെക്രട്ടറി റസാഖ് പാലേരി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഫ്രഞ്ച് ചിത്രം ടൈം ഓഫ് ദ വോൾഫിന്റെ പ്രദർശനത്തോടെ ഫെസ്റ്റിവൽ സമാപിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിൽ നിന്ന് പരിപൂർണമായും മുസ്ലിം സമൂഹത്തെ അടർത്തിക്കൊണ്ടുപോകാൻ കേരള വ്യാപകമായി സിനിമാ പ്രദർശനങ്ങൾ. വീണ്ടും കാണാം. തനിമയുടെ സ്നേഹവിരുന്ന് അപൂർവ ഒത്തുചേരലായി സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരായ തനിമ കൊച്ചിയിൽ ഒരുക്കിയ സ്നേഹവിരുന്ന് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വിശാലമായ ചർച്ചകളെന്ന് മാത്രമല്ല, ഇതാ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംഘടിപ്പിച്ച ഓണം സൗഹൃദ സംഗമം. സുബ്ഹാനല്ലാഹ്, ഓണം സൗഹൃദ സംഗമം, അത് ഡോക്ടർ ബീന ഉദ്ഘാടനം ചെയ്യുകയാണ്. ബീന ഉദ്ഘാടനം ചെയ്തു എന്നാണ്. എന്നിട്ട് ആ സംഗമത്തിൽ വെച്ചുകൊണ്ട് സംസ്ഥാന വനിതാ വിഭാഗം വൈസ് പ്രസിഡന്റ് ആയിഷ പറയുന്നത് എന്താണെന്നറിയോ? മാവേല് ഉയർത്തിപ്പിടിച്ച നന്മയും മൂല്യങ്ങളും വളർത്താൻ കഴിയണമെന്ന് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് EC ആയിഷ പറഞ്ഞു. അപ്പൊ നമ്മൾ സ്വീകരിക്കേണ്ട മൂല്യത മാവേല് ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കണമെന്ന്
ഒരു സമൂഹത്തോട് ആവശ്യപ്പെടുന്ന ദുരവസ്ഥയിലേക്ക് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ പിടിച്ചുകൊണ്ട് പോകുക എന്ന ദുരവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഭാഗത്ത് അന്ധവിശ്വാസങ്ങളുടെ പേരിൽ മുസ്ലിം സമൂഹത്തെ തളർത്താൻ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് ഇസ്ലാമിൽ നിന്ന് തന്നെ മുസ്ലിം സമൂഹത്തെ അകറ്റിക്കൊണ്ടു പോകുന്ന അടർത്തിക്കൊണ്ടു പോകുന്ന ദുരവസ്ഥ. ഇത് രണ്ടിനുമിടയിൽ മുസ്തഖീമായ ഒരു പാത, നേരായ പാത, സത്യപാത, സച്ചരിതരുടെ പാത, ആ നേരായ വഴി അത് തിരഞ്ഞെടുക്കുക എന്നതാണ് മാന്യ സഹോദരങ്ങളെ നമ്മുടെ ബാധ്യത. ആ ബാധ്യത എല്ലാവിധ പ്രതിസന്ധികളെയും അതിജയിച്ചുകൊണ്ട് നേടുവാനും ആ ബാധ്യത പൂർത്തിയാക്കുവാനും ആ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാനും കഴിയണമെന്നാണ് ഈ പരിപാടിയുടെ ഈ സെഷന്റെ അവസാന വാചകമായി എനിക്കെന്നോടും എന്റെ സഹോദരങ്ങളോടും ഉണർത്താനുള്ളത്. അതുകൊണ്ട് എല്ലാവിധ പ്രതിസന്ധികളെയും അതിജയിച്ചുകൊണ്ട് എല്ലാവിധ പ്രശ്നങ്ങളെയും കണ്ടറിഞ്ഞുകൊണ്ട് നേരായൊരു പാത സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിന്റെ കൃത്യമായ വഴി മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കണമെന്ന് ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ദീനിന്റെ എല്ലാ നിയമങ്ങളും മനസ്സിലാക്കി അതിന് വില കൽപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന മുത്തക്കുകളിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പൊറുത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഈ ലോകത്തും പരലോകത്തും വിജയിക്കുന്ന മുത്തക്കളോടൊപ്പം അല്ലാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.